എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. ഇന്നിപ്പോൾ എന്തായാലും ഒരു ഈവനിങ് ടു നൈറ്റ് റൊട്ടീൻ്റെ ഒരു വ്ലോഗ് ചെയ്യാമെന്ന് കരുതി. സാധാരണ രീതിയിൽ ഇവിടെ ഉച്ചയ്ക്കും ചോറും കറിയൊക്കെയാണ് എല്ലായിടത്തും ഉള്ള പോലെ തന്നെ. പിന്നെ എന്തെങ്കിലും ചേഞ്ച് വന്നത് രാത്രിയിലാണ്. എന്തെങ്കിലും പലഹാരം ആവാറാണ് പതിവ്. അപ്പം പിന്നെ ചപ്പാത്തി, അങ്ങനെ എന്തെങ്കിലും. ഇപ്പോൾ ചെറിയൊരു ഡയറ്റ് തുടങ്ങിയ പിന്നെ എന്തെങ്കിലും കാര്യമായിട്ട് തന്നെ രാത്രിയിൽ ഉണ്ടാകണം. അപ്പോൾ ഇപ്പോൾ രാത്രിയിൽ കുറച്ച് ജോലി കൂടുതലുണ്ട് ചെയ്യാൻ. എന്തായാലും ചിക്കൻ കറിയും ചപ്പാത്തിയും പിന്നെ ഒരു ചിക്കൻ ഗ്രില്ലും കൂടെ ആക്കാമെന്ന് കരുതി. ചിക്കൻ കറിയൊക്കെ ആക്കാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീടാണ് ഇങ്ങനെ ഒരു എട്ടിൻ്റെ പണി കിട്ടുമെന്ന് ഞാൻ അറിഞ്ഞില്ല. നല്ല സ്കിന്നോട് കൂടിയ ചിക്കനായിരുന്നു അത്. ഈ ചേന ജോലി കുറച്ചും കൂടി പാടാവുന്നത് ഇങ്ങനത്തെ ഒക്കെ എട്ടിൻ്റെ അല്ല, പതിനാറിൻ്റെ പണി കിട്ടുമ്പോഴാണ്. സ്കിന്നൊക്കെ കളഞ്ഞ് പിന്നെ അത് കറിയാക്കി വരുമ്പോൾ തന്നെ ഒരു സമയമാവും. അപ്പം എന്തായാലും ഞാൻ ചിക്കൻ കറിക്കും അതേപോലെ ഗ്രില്ലിനും വേണ്ടിയിട്ട് രണ്ടും സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഗ്രില്ല് വളരെ കുറച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ, അധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണില്ല. കാരണം ഡയറ്റ് ഞാനും കഥ മാത്രമേ ഉള്ളൂ, അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതും പിന്നെ കറി എല്ലാവർക്കും കൂടെ ഉള്ളതായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിക്ക് മസാല പുരട്ടി വെക്കാമെന്ന് കരുതി. അധികം ഓയിൽ ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്, ഈ ഡയറ്റ് എന്നുള്ളൊരു കാര്യമുള്ളതുകൊണ്ട്. അപ്പോൾ അതിനകത്തേക്ക് മസാലയൊക്കെ ചേർത്ത് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യേണ്ട സംഭവം അതും ഒന്ന് വരഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് പച്ച മസാലയിലാണ് ഗ്രില്ല് ചെയ്യുന്നത്. പിന്നെ ഈ ഗ്രില്ല് ചെയ്യാന്ന് പറയെങ്കിലും യഥാർത്ഥത്തിൽ ഗ്രില്ല് ചെയ്യല്ല, ജസ്റ്റ് നമ്മൾ തവയിലിട്ട് തന്നെ വേവിച്ച് ജസ്റ്റ് അതിനകത്ത് തന്നെ വറ്റിച്ച് ഒരു ജസ്റ്റ് ഒരു ഫ്രൈ ആക്കിയെടുക്കുക, അത്രേ ഉള്ളൂ സംഭവങ്ങൾ. അപ്പം ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറിക്കുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ തവ ഫ്രൈ, അതായത് ഗ്രില്ലിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും കൂടെ പച്ചമസാലയെല്ലാം ചേർത്ത് പിന്നെ കുറച്ച് ടോണ്ട് മിൽക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ സംഭവം ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ല, പെട്ടെന്ന് ഉണ്ടാക്കാനെങ്കിലും ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഈ സംഭവത്തിന്. അപ്പോൾ അതെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ട് നേരെ കറിക്കകത്തേക്കുള്ള പരിപാടിയിലാണ് കയറിയത്. അപ്പം സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ടിട്ട് ഞാൻ എണ്ണ ഒഴിക്കാതെ എല്ലാം ജസ്റ്റ് ഒന്ന് ചട്ടിയിലിട്ട് തന്നെ ഒന്ന് വാട്ടിയിട്ട് ഈ നമ്മുടെ മസാല പറ്റിയ ചിക്കനും കൂടി ഇട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ എണ്ണ തീരെ ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിനകത്ത് നിന്ന് വെള്ളം ഇറങ്ങി തനിയെ അത് ആ ചിക്കൻ്റെ ഫാറ്റൊക്കെ ചേർന്ന് കറിയായിട്ട് വന്നോളും. അപ്പോൾ നമ്മൾ എണ്ണ തീരെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഗ്രില്ലിന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇച്ചിരി എണ്ണ ഒന്ന് കോട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ ചിക്കനും അതേപോലെ അതിൻ്റെ മസാല ആ വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം വെച്ച ലിഡ് ചെറുതായിരുന്നു, പിന്നെ ഞാനത് മാറ്റി. ഇങ്ങനെ വെക്കുമ്പം ചിക്കൻ ആ വെള്ളത്തിൽ തന്നെ വെന്ത് ആ വെള്ളമൊക്കെ വറ്റി നല്ല പോലെ അത് ഗ്രില്ലായിട്ട് വന്നോളൂ എനിക്ക്. അപ്പോൾ നമുക്ക് തീരെ എണ്ണ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി മാറ്റി കഴിഞ്ഞിട്ട് ഞാൻ ചപ്പാത്തി ചുട്ട് ഇക്കാക്ക് മാത്രമുള്ള എടുക്കുന്നുള്ളൂ. ഒരു മൂന്ന് രണ്ട് ചപ്പാത്തി മാത്രമേ ഇക്കാക്ക് എടുക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ തിന്നുമ്പോഴത്തേക്കിനും മാറ്റുന്നുള്ളൂ. ഇക്കാക്ക് ഒരു എട്ടരയാകുമ്പോൾ കഴിക്കാൻ വരും. ഞങ്ങൾക്ക് പിന്നത്തേക്ക് മതിയായത് കാരണം അതങ്ങനെ മാറ്റി വെച്ചു. അപ്പം ഇന്നത്തെ ഡയറ്റ് ഫുഡ് എന്ന് പറയുമ്പോഴത്തേക്കിനും ചപ്പാത്തിയും ചിക്കൻ കറിയും പിന്നെ നമ്മുടെ ഗ്രില്ലും ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ നൈറ്റിലത്തെ ജോലികൾ. കുഞ്ഞിനെ ഉൾപ്പെടുത്തിയിട്ടില്ല, അവളവിടെ നടക്കണ്ടായിരുന്നു. പിന്നെ അവളെ മനഃപൂർവ്വം എടുക്കാതെയായിരുന്നു. ഈ ജോലിയുടെ ഇടയ്ക്ക് അവളുടെ അടുത്തേക്ക് പോയാൽ ഒന്നും നടക്കില്ല. അപ്പോൾ അത്രയൊക്കെയാണ് രാത്രിത്തെ ഡയറ്റും കാര്യങ്ങളും. പിന്നെ വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഈ ജോലികൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.